ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രോട്ടൽ ഷോട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. റൈഡേഴ്സ് പോയിൻ്റ് ആണ് അവിടെ. അപ്പോൾ ഞാനും നമ്മുടെ ചെറുക്കനുണ്ട്, ജോയലുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ജോയൽ അവിടെ പോകുന്നത്. നമ്മൾ പോയിട്ടുള്ളൂ, പക്ഷേ വീഡിയോ എടുത്തില്ല. ഫസ്റ്റ് ടൈമാണ് വീഡിയോ എടുക്കണേ. അപ്പോൾ ഞാനും നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴികൾ കാണാം അല്ലടാ. അപ്പോൾ ഗൈസ് നമ്മൾ പോകുന്ന വഴികൾ നിങ്ങളെ കാണിച്ചു തരാം, അവിടെ എത്തിയിട്ടും കാണിച്ചു തരാം. അപ്പം അപ്പോൾ ഗൈസ് നമ്മൾ ത്രോട്ടൽ ഷോട്ടലിൻ്റെ ആ വഴിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുവാണ്. സ്റ്റാർട്ടിങ് ജോയിൽ നമ്മുടെ എത്തി. ഇതുകൊണ്ട് ഗൈസ് നമ്മൾ ഇവിടുന്ന് ടോൾ റോഡ് എൻഡ് ചെയ്തിട്ട് നമ്മൾ ത്രോട്ടൽ ഷോട്ടലിൻ്റെ വഴിയിലേക്ക് ചാടിയിട്ടുണ്ട്. ഇപ്പം ഇതിനി നേരെ നമുക്ക് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല ഗൈസ്. ത്രോട്ടൽ ഷോട്ടൽ വരെ പോകുന്ന വഴി നമുക്ക് സ്ഥലങ്ങളും എല്ലാ കാര്യങ്ങളും കാണാം. അപ്പോൾ തീർച്ചയായും It's been a while since I fell in love, but after last time, don't wanna mess things up. You're so beautiful, and I can't deny. My heart is always with you, my head's always stuck in time. Love, let me go, 'cause I've been holding on for far too long. I've been fighting and keeping strong, now you just gotta let me go. Time, wash away every feeling that can cause me pain. All these memories I can't escape, can you let them all wash away? Let it all wash away, 'cause I don't wanna feel the pain. Love, just let me go, 'cause I don't wanna feel the pain of holding on and keeping strong. So now I'm moving on, I don't wanna feel the same. So love, just let me go. അപ്പോൾ ഗായ്സ് നമ്മൾ എവിടെയാണ് എത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ത്രോട്ടൽ ഷോട്ടിൽ പുറകിലാണ്. അതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഒരു റൈഡേഴ്സ് പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു ടോൾ ഗേറ്റിൻ്റെ അടുത്തായിട്ടാണ് ഗൈസ്. അപ്പോൾ ആ ത്രോട്ടൽ ഷോട്ടിൻ്റെ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററാണ് ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വളവ് കഴിഞ്ഞാൽ അവിടെ സ്ഥലമാണ്. അപ്പോൾ ആ വളവിൻ്റെ അവിടെയാണ്. അപ്പോൾ അത് നമ്മൾ ഇപ്പം അവിടെ എത്തിയിട്ട് അവിടെ റൈഡേഴ്സ് പോയിൻ്റ് അവിടെ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാവിലെകളിലാണ് അവിടെ സ്പോർട്സ് ബൈക്സും റൈഡേഴ്സും ഒക്കെ വരുന്നത്. അവിടെ വെച്ചിട്ട് അവിടെ നല്ലപോലെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഈ ടോളിൻ്റെ അവിടെ ടോള് നമുക്ക് ഫ്രീ ആണ്. ബൈക്കേഴ്സിന് ടോളില്ലല്ലോ, 2 വീലേഴ്സിന്. അപ്പം ആ സൈഡിൽ കൂടെ പോയിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് പോയി നമുക്ക് അവിടെ ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. ഇവനെ ആദ്യമായിട്ടല്ലേ പോകുന്നത്, അപ്പോൾ ഇവനെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഇവിടം വരെ വന്നേ. ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ, ഇതിപ്പോൾ 2ാമത്തെ പ്രാവശ്യം വന്നേ. അപ്പോൾ 2ാമത്തെ പ്രാവശ്യം വന്നപ്പോൾ നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചാണ് ഈ വ്ളോഗൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ടോള്. അപ്പോൾ ഗായ്സ് ഇതാണ് ഞാൻ പറഞ്ഞ റൈഡേഴ്സ് പോയിൻ്റ്. ഈ ഗ്രില്ല് കഴിഞ്ഞിട്ട് ഈ ടോള് കഴിയുന്നത് ലെഫ്റ്റ് സൈഡ്, ആ ക്രെയിൻ കണ്ടോ ഗായ്സ്, ആ ക്രെയിൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ ആ വഴി ആ മല പോലെ ചെറിയൊരു തട്ട് പോലത്തെ അവിടെയാണ് ബൈക്കേഴ്സ് മൊത്തം പാർക്ക് ചെയ്യുന്നത്. ബൈക്കേഴ്സ് ഫുൾ പാർക്ക് ചെയ്യുന്ന അവിടെ ആയിട്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ വേറെ വീക്ക് ഡേയിലാണ് അത് കാരണം ഇല്ല. മോർണിംഗ് ടൈമിൽ ഫുള്ള് ഇവിടെ ഉള്ള സാറ്റർഡേ സൺഡേ 2 ദിവസം. അപ്പോൾ അവനോട് നമുക്ക് പറയാവേ. ഇതാണ് റൈഡേഴ്സ് പോയിന്റ്. ഗൈസ് നമ്മൾ 2-3 ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതാണ് ടോൾ. അപ്പോൾ ടോളിൻ്റെ തിരിച്ച് നമ്മൾ ഇതിലൂടെ തന്നെ പോകുന്നത്. അപ്പോൾ നല്ലപോലെ വിശക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ജസ്റ്റ് 2-3 ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുക. നമ്മളിനി ആ ത്രോട്ടൽ ഷോട്ടിൽ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ഇനി പൊറാട്ടയൊക്കെ കഴിക്കണം. അവിടുത്തെ തന്നെ ആലു പ്യാച്ച് പൊറാട്ട അത് നിങ്ങളെ കാണിച്ചു തരാം. എങ്ങനെയാണ് ടേസ്റ്റ് സെറ്റപ്പ് ഗൈസ്. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചായിരുന്നു. ഇപ്പോൾ 2ാമത്തെ പ്രാവശ്യം ഒന്നുകൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
അപ്പോൾ ഗായ്സ് നമ്മളിവിടെ എത്തി. ഓ മാൻ, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇതാണ് ത്രോട്ടൽ ഷോർട്ടൽ റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മളിവിടെ എത്തി. സംഭവം എൻ്റെ വിശപ്പ് സഹിക്കാൻ മേല. അപ്പോൾ ഇതുണ്ട് ഗൈസ്, നമ്മൾ കാത്ത് ഇതുണ്ട്. ഇതാണ് മോഡിഫിക്കേഷൻ വണ്ടികൾ. നിങ്ങൾ ഏത് മോഡൽ പറയുന്നോ അവരതുപോലെ ഉണ്ടാക്കി തരും. ഇവിടെ നമുക്ക് വെക്കാൻ പറ്റുന്നത് ആ വണ്ടിയുടെ അപ്പുറത്ത് വെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ആ വണ്ടിയുടെ ഇവിടെ സാധനങ്ങൾ വരുന്നുണ്ട്. വെയിലും അല്ലടാ. SD ഉണ്ടോ? SD ഇരിക്കുന്നുണ്ടോ? പൊളിച്ചു. ചേർത്ത് വെക്കാം, ഡോറിനെ അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഗൈസ് ഇതുണ്ടോ, നമ്മളിപ്പോൾ ത്രോട്ടൽ ഷോർട്ടൽ വന്നു. ജോയിൽ താണ്ട് വെക്കുന്നു. നമ്മളിപ്പോൾ പൊറോട്ട ഓർഡർ ചെയ്തു. പൊറോട്ട ഇനിയിപ്പോൾ തിന്നാൻ വേണ്ടിയുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ തിന്ന് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വരാം. തിന്ന് കഴിഞ്ഞിട്ട് കാണിക്കാം. നമ്മൾ നടന്നു പോകുന്നത് കണ്ടോ, ഇതാണ് ത്രോട്ടൽ ഷോർട്ടലിൻ്റെ മെയിൻ സ്ഥലം. ഇവിടെ കണ്ടോ ഇഷ്ടംപോലെ ബൈക്സ് ഇരിക്കൊണ്ട്, സൂപ്പർ ബൈക്സും. അത് പിന്നെ റീസ്റ്റോർ പഴയ നമ്മുടെ അതിൻ്റെ പേരെന്നാ, പഴയ RX100 ഒക്കെ മാറ്റി വേറെ ചെയ്ത്. ഇത് മൗണ്ടൻ ബൈക്കാണ് ഗൈസ്, ഇത് പൊളിച്ചുണ്ട്. പിന്നെ ഇവിടെ അക്വേറിയം, അങ്ങനെ പല വണ്ടികളുടെ പല പല പാർട്സും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊരു പഴയ വണ്ടിയാണ് ഗൈസ്. പിന്നെ ഇവിടെ ലാബുണ്ട്. ലാബ് പിന്നെ ഇതാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് വരിക ഇവിടെ കഴിക്കാൻ. ഇവിടുത്തെ മെയിൻ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ സാധനം പൊറോട്ടയാണ്. നമ്മൾ കഴിച്ചത് നിങ്ങൾ കണ്ടല്ലോ, അതാണ് ഇവിടുത്തെ മെയിൻ സംഭവം. പൊറോട്ട എന്താണ്, പ്യാജ് പൊറോട്ട അല്ലേ? ആലു പ്യാജ് പൊറോട്ടയാണ് ഇവിടുത്തെ മെയിൻ സാധനം. അപ്പോൾ അപ്പോൾ ഇവിടെ ഇതുണ്ടോ, ഇതാണ് RC മോട്ടോ. മറ്റേ ഈ ബൈക്ക് കസ്റ്റമൈസ് ചെയ്യുന്ന ഷോപ്പാണ് ഇത് മുഴുവൻ. വർക്ക്ഷോപ്സാണ് ഇത് മുഴുവൻ, ഇവിടെ മുഴുവൻ. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് അതാണ് സൂപ്പർ ബൈക്സ് റെൻറ്റിന് കൊടുക്കുന്നതാണ്. ഇത് അതിൻ്റെ മണ്ടയ്ക്കുണ്ട്, ബിൽഡിങ്ങിന് മണ്ടയ്ക്ക്. അത് R1 എന്താണ് സംതിങ്, സോറി R1 പോട്ടെ, നിഞ്ചയുടെ കേട്ടോ. ഇത് മുഴുവൻ ബൈക്സ് ഇതിനു വേണ്ടി ഇരിക്കുന്നതാണ്, റെൻറ്റിന് വേണ്ടി ഇരിക്കുന്ന ബൈക്സ്. ഒരു ഓഡി TT കിടപ്പുണ്ട് ഗൈസ്. പിന്നെ അങ്ങനെ നമ്മൾ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ട് ഇത് വേറൊരു വണ്ടിയാണ്, കസ്റ്റം മെയ്ഡ് വണ്ടിയാണ്. പവർ വേണ്ട വണ്ടി. അപ്പോൾ ഗൈസ് നിങ്ങൾ ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് പൊളി സ്ഥലമാണ്, നിങ്ങൾക്കൊന്ന് വന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്. റൈഡേഴ്സ് പോയിന്റ് ഇവിടെ സാറ്റർഡേ സൺഡേ ആണ് മെയിനായിട്ട് ആൾക്കാർ വരുന്നത്, റൈഡേഴ്സ് മുഴുവൻ വരുന്നത്. അപ്പോൾ ഇതുപോലെ എങ്ങനെയുണ്ടോ സ്ഥലം? എങ്ങനെയുണ്ട്? നീ ആദ്യമായിട്ടല്ലേ വന്നേ? ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. സ്ഥലം എങ്ങനെയുണ്ടെന്ന് പറ. നല്ല സ്ഥലമാണ്, നല്ല പോസിറ്റീവ് വൈബ് കിട്ടുന്ന സ്ഥലമാണ്. റൈഡേഴ്സ് പോയിന്റും പൊളിയാണ് ഇവിടെ. ഒന്നും പറയാനില്ല, നിങ്ങൾ വന്ന് കാണേണ്ടതാണ് ഇവിടെ. പിന്നെ ജോയിൽ ഫസ്റ്റ് ടൈമാണ് വന്നെ. ഞാനിവിടെ 2-3 വർഷം വന്നിട്ടുണ്ട്, ബ്ലോഗ് ഉണ്ടാക്കിയില്ല. പക്ഷേ ഇവിടെ ഇതാണ് ഫസ്റ്റ് ടൈം ബ്ലോഗ് ചെയ്യുന്നത്, ഇവിടെ ഒരു ട്രാവൽ ബ്ലോഗ്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൂടെ അമർത്തുക. എന്നാലേ നെക്സ്റ്റ് ടൈം ഇടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ഗൈസ്. ബൈ ജോലേ. അപ്പോൾ ഗൈസ് നമ്മുടെ കുട്ടന്മാരെ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ